ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, തിരുവചനം പറയുകയാണ്, ഇസ്രായേൽ ജനത്തെ 40 വർഷക്കാലം ദൈവം മരുഭൂമിയിലൂടെ നയിച്ചു. ദൈവത്തിന് പ്രിയപ്പെട്ട ജനമായിരുന്നു ഇസ്രായേൽ ജനം. എന്നാൽ ദൈവം അവരെ 40 വർഷക്കാലമാണ് മരുഭൂമിയിലൂടെ നയിച്ചത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മരുഭൂമി അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ മരുഭൂമി അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് കർത്താവേ ഇതുപോലെ ക്ലേശങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ പിടികിട്ടുകയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ദൈവത്തിന് പ്രിയപ്പെട്ട ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ച എന്ന് തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ നാം ഓരോരുത്തരും കാണാൻ പോകുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, മരുഭൂമിയുടെ പ്രത്യേകതകളുണ്ട്. ഒന്നാമതായി നമുക്ക് കാണാൻ സാധിക്കും, മരുഭൂമിയിൽ എന്തെന്നില്ലാത്ത വിച്ഛിന്നതയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത യാത്രകളിലും ഇതുപോലെ തന്നെ മരുഭൂമി അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, എന്നാൽ ആരുമില്ലാത്ത അവസ്ഥ. അപ്പനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ജീവിത പങ്കാളിയുണ്ട്. എങ്കിലും ജീവിതത്തിന്റെ അകത്ത് എന്തെന്നില്ലാത്ത ശൂന്യത, എന്തെന്നില്ലാത്ത അർത്ഥമില്ലായ്മ നാം പലപ്പോഴും മരുഭൂമി അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന അവസ്ഥയാണ്. രണ്ടാമത്, മരുഭൂമിയുടെ പ്രത്യേകതയാണ് അവിടെ പകൽ കഠിനമായ ചൂടും രാത്രിയിൽ അതിശൈത്യവുമാണ്. ജീവിതത്തിലും നാം ചിന്തിച്ചു നോക്കുമ്പോൾ ഒരു പിടിയും കിട്ടാത്ത അവസ്ഥ, രാവും പകലും നമ്മെ സംബന്ധിച്ചിടത്തോളം ദാരുണമായ അവസ്ഥ. മുന്നോട്ട് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷയും ഇല്ലാത്ത അവസ്ഥ. എന്നാൽ മരുഭൂമിയുടെ പ്രത്യേകതയാണ് പകൽ അതികഠിനമായ ചൂട്, രാത്രിയിൽ എന്തെന്നില്ലാത്ത ശൈത്യം. ദൈവം തന്റെ ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരികയാണ്, അതികഠിനമായ ചൂടിലും അതികഠിനമായ ശൈത്യത്തിലുമാണ് ദൈവം അവരെ നയിച്ചത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും മരുഭൂമിയുടെ മൂന്നാമത്തെ പ്രത്യേകതയാണ് മരുഭൂമിയിൽ വീഥികളില്ല, വഴികളില്ലാത്ത അവസ്ഥ. മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്തും നമ്മൾ കണ്ടുമുട്ടുന്ന ഇത് തന്നെയാ. മുന്നോട്ട് നോക്കുമ്പോൾ ഒരു ക്ലിപ്തതയും ഇല്ലാത്ത അവസ്ഥ, ജീവിതത്തെ കുറിച്ച് ഒരു പ്രതീക്ഷയും ഇല്ലാത്ത അവസ്ഥ. ഏത് വഴിയിലൂടെയാണ് പോകേണ്ടേ കൃത്യമായി ജീവിതത്തെ കുറിച്ച് ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥ. ഇത് നമ്മുടെ ജീവിതത്തിന്റെ മരുഭൂമി അനുഭവമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മരുഭൂമിയുടെ നാലാമത്തെ പ്രത്യേകതയാണ് മരുഭൂമിയിൽ വിഷപ്പാമ്പുകളുണ്ട്. അപകടം മുന്നിൽ ഇരിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ പലപ്പോഴും ക്ലേശങ്ങളുടെയും ദുരിതങ്ങളുടെയും മരുഭൂമി അനുഭവങ്ങളിലൂടെ ഞാനും നിങ്ങളും എല്ലാം മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും വിഷപ്പാമ്പുകൾ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അപകടങ്ങളും ആപത്തുകളും ആയിരിക്കുന്ന അവസ്ഥ. അഞ്ചാമത്തെ മരുഭൂമിയുടെ പ്രത്യേകതയാണ് മരുഭൂമിയിൽ വെള്ളമില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് ജലം. എന്നാൽ പലപ്പോഴും ദാഹിക്കുന്ന അവസ്ഥകളിൽ വെള്ളമില്ലാത്ത അവസ്ഥ. ഇതാണ് മരുഭൂമിയുടെ പ്രത്യേകത. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം തന്റെ പ്രിയപ്പെട്ട ജനം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് അവർ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഈ ദൈവം 40 വർഷക്കാലം ഈ ജനത്തെ കൂട്ടിക്കൊണ്ടുപോയത് ഇതിലൂടെയാണ്. ഈ ജനത്തെ കൊണ്ടുപോയത് മരുഭൂമിയിലൂടെയാണ്. പുറപ്പാടിന്റെ പുസ്തകം 13-ാം അധ്യായം 17-18 തിരുവചനങ്ങൾ നമുക്ക് ശ്രമിക്കാം. അവിടെ പറയുകയാണ്, ഫറവോ ജനത്തെ വിട്ടയച്ചപ്പോൾ ഫിലിസ്ത്യരുടെ ദേശത്തു കൂടിയുള്ള വഴിയായിരുന്നു എളുപ്പമെങ്കിലും അതിലൂടെയല്ല ദൈവം അവരെ നയിച്ചത്. കാരണം യുദ്ധം ചെയ്യേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ട് മനസ്സ് മാറി ജനം ഈജിപ്തിലേക്ക് മടങ്ങിയേക്കുമെന്ന് ദൈവം വിചാരിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് ഫിലിസ്ത്യരുടെ ദേശത്തു കൂടെ എളുപ്പവഴി ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം നയിച്ച എളുപ്പവഴിയിലൂടെയല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമ്മൾ കടബാധ്യതയും ക്ലേശങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവമേ എനിക്കൊന്ന് ലോട്ടറി അടിച്ചിരുന്നുവെങ്കിൽ, ദൈവമേ എനിക്കൊരു നിധി കിട്ടിയിരുന്നുവെങ്കിൽ. ദൈവം ഒരു വ്യക്തിയെയും കള്ളത്തരത്തിലൂടെയും പൊള്ളത്തരത്തിലൂടെയും മുന്നോട്ട് വിടാനല്ല, ഷോർട്ട് കട്ടിലൂടെ
എളുപ്പവഴിയിലൂടെ മുന്നോട്ട് വിടാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം എന്നെയും നിങ്ങളെയും എല്ലാം കൊണ്ടുപോകുന്ന മരുഭൂമി അനുഭവത്തിലൂടെയാണ്, ക്ലേശത്തിലൂടെയും ദുരിതത്തിന്റെയും അവസ്ഥകളിലൂടെയാണ്. എന്തുകൊണ്ടാണ് ദൈവം ഇസ്രായേൽ ജനത്തെ എളുപ്പ വഴിയിലൂടെ വിടാതെ മരുഭൂമിയിലൂടെ നയിച്ചത്? അതിന് തിരുവചനം പറയുകയാണ്, മരുഭൂമിയിലൂടെ പോയില്ലായിരുന്നുവെങ്കിൽ ഫിലിസ്ത്യരുടെ ദേശത്തിലൂടെ എളുപ്പ വഴിയുണ്ട്, പക്ഷേ യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ച അവർ വീണ്ടും ഈജിപ്തിലേക്ക് തിരിച്ചു വരുവാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് എന്തെന്നില്ലാത്ത ജ്ഞാനമുണ്ട്, ദൈവത്തിന് എന്തെന്നില്ലാത്ത കാഴ്ചയുണ്ട്, ദൈവത്തിന് എന്തെന്നില്ലാത്ത ബുദ്ധിയുണ്ട്. എന്റെ ജീവിതത്തിൽ മരുഭൂമി അനുഭവം എന്റെ ദൈവം തരുമ്പോ നീ മനസ്സിലാക്കിക്കോ, എന്റെ ദൈവം കാണാതെയല്ല എനിക്ക് ഈ മരുഭൂമി അനുഭവം അവിടെ തരുന്ന. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരം ഉയർത്തി ഹല്ലേലൂയ, സർവശക്തിയുടെ ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാം, ദൈവം നമ്മെ മരുഭൂമിയിലേക്ക് വിട്ടിട്ട്, ക്ലേശങ്ങളിലേക്ക് വിട്ടിട്ട്, ദുരിതങ്ങളിലേക്കും കഷ്ടപ്പാടുകളിലേക്കും വിട്ടിട്ട് ദൈവം കൈകെട്ടിയിരിക്കുകയാണ്, ദൈവം ഉറങ്ങുകയാണ് എന്ന്. എന്നാൽ നമുക്ക് തിരുവചനം കാണാൻ സാധിക്കും. പുറപ്പാടിന്റെ പുസ്തകം 13-ാം അധ്യായം 20 മുതലുള്ള തിരുവചനങ്ങൾ. അവർ സുക്കോത്തിൽ നിന്ന് മുൻപോട്ട് നീങ്ങി മരുഭൂമിയിലൂടെ അരികിലുള്ള എത്താമിൽ കൂടാരമിടിച്ചു. അവർക്ക് രാവും പകലും യാത്ര ചെയ്യുവാൻ വിധം പകൽ വഴികാട്ടുവാനായി ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകുവാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയിരുന്നു. പകൽ മേഘസ്തംഭമോ രാത്രി അഗ്നിസ്തംഭമോ അവരുടെ മുമ്പിൽ നിന്ന് മാറിയില്ല. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരം ഉയർത്തി ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തെ, ദൈവത്തിന് പ്രിയപ്പെട്ട ജനത്തെ ദൈവം മരുഭൂമിയിലേക്ക് നയിച്ചു. അതിനുശേഷം ദൈവം അവരുടെ കൂടെ നടക്കുകയാണ്. നോക്ക്, അതികഠിനമായ ചൂടുണ്ട്. ഈ ചൂടിൽ ദൈവം മേഘസ്തംഭമായി അവിടെ കൂടെയുണ്ട്. രാത്രിയിൽ അതികഠിനമായ ശൈത്യമുണ്ട്. എന്നാൽ ദൈവം അവിടെ കൂടെ അഗ്നിസ്തംഭമായി അവിടെ കൂടെ നടക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകുമ്പോ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ദൈവം വെറുതെ മരുഭൂമിയിലേക്ക് വിടുകയല്ല, മറിച്ച് നിന്റെ ദൈവമുണ്ടല്ലോ, നിന്റെ കൂടെയുണ്ട്. ഒരു വ്യക്തിയെയും ഒരു ക്ലേശത്തിലേക്കും ദുരിതത്തിലേക്കും ദൈവം പറഞ്ഞയക്കുന്നില്ല. അവന്റെ കൂടെ അവന്റെ ദൈവമുണ്ട് എന്നുള്ള വലിയ പ്രത്യാശ നമുക്ക് വേണം. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരം ഉയർത്തി ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ സങ്കീർത്തനം 23-ൽ പറയുന്നത്, മരണത്തിന്റെ നിഴൽ വീണ പാതയിലൂടെയാണ് ഞാൻ പോകുന്നെങ്കിലും എന്റെ കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. പലപ്പോഴും ജീവിതത്തിലെ ക്ലേശങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മരണത്തിന്റെ നിഴൽ വീണ അവസ്ഥകളുമുണ്ട്. എന്നാൽ സങ്കീർത്തകൻ പറയുകയാണ്, മരണത്തിന്റെ നിഴൽ വീണ വീഥികളിൽ എന്റെ കർത്താവ് എന്റെ കരം പിടിച്ചിട്ടുണ്ട്, എന്റെ കർത്താവ് എന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുക, ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറയുക, അച്ഛാ, PhD ഉള്ള മനുഷ്യനാണ് ഞാൻ, എന്നാൽ 10-13 വർഷമായി എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മരുഭൂമി അനുഭവ, എന്നും ക്ലേശവും ദുരിതവും കഷ്ടപ്പാടും രോഗവും പട്ടിണിയും മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ എൻ്റെ ജീവിതത്തിൽ കൂദാശ ജീവിതമുണ്ട്, വിശുദ്ധ കുർബാനയുണ്ട്, കുടുംബ പ്രാർത്ഥനയുണ്ട്, കുംഭസാരമുണ്ട്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഈ മരുഭൂമി അനുഭവം എന്നെ വിട്ടുപോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് മനസ്സിലാക്കുക. ഇതിനുശേഷം ഇദ്ദേഹം കൂട്ടിച്ചേർത്തു, അച്ഛാ, അന്നൊന്ന് വേണ്ടെന്ന ആഹാരമെന്ന് ഞാൻ ഓരോ ദിവസവും വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതുവരെയും എൻ്റെ ദൈവം എന്നെ പട്ടിണിക്ക് ഇട്ടിട്ടില്ല. ഒരു ദിവസം പോലും അന്നൊന്ന് വേണ്ടെന്ന ആഹാരം എന്ന് ചോദിച്ചപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവം തരാതിരുന്നിട്ടില്ല.
എന്നാൽ ഈ മരുഭൂമി അനുഭവം എൻ്റെ കൂടെയുണ്ട്. ഈ കൂടെയുള്ള മരുഭൂമി അനുഭവത്തിൻ്റെ കൂടെ എൻ്റെ ദൈവവും എനിക്കുണ്ട് എന്നുള്ള കാര്യം എനിക്കുറപ്പാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ എന്ത് മരുഭൂമി അനുഭവം ഉണ്ടെങ്കിലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. രണ്ടാമതായി നമുക്ക് പറഞ്ഞു തരികയാണ് എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം മരുഭൂമിയിലൂടെ നയിച്ചത്. ദൈവം അവരെ മരുഭൂമിയിലൂടെ നയിച്ചു. ആ മരുഭൂമിയിലൂടെ നയിച്ച് ചെങ്കടലിന്റെ മുമ്പിലേക്കായിരുന്നു. ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുക. ആ സമയത്ത് അവർ നോക്കിയപ്പോ മുമ്പിലെ ചെങ്കടൽ, പുറകിലിതാ ഫറവോയുടെ സൈന്യം അവരെ ആക്രമിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നു. ഈ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾ വന്നിരിക്കുന്ന കടലിൽ മുങ്ങി താഴാനാണോ അതോ ഫറവോയുടെ സൈന്യത്താൽ ഞങ്ങൾ വീണ്ടും പിടിച്ചടക്കപ്പെട്ട് ഈജിപ്തിലേക്ക് പോകാനാണോ? എന്നാൽ ഈ ജനം കൈ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഞങ്ങളെ കാണണമേ. ആ സമയത്ത് ദൈവം എന്താ ചെയ്തത്? മോശയുടെ കരങ്ങളിൽ വടിയിരിക്കുന്നുണ്ട്. ദൈവം മോശയോട് പറഞ്ഞു, നിന്റെ കരങ്ങളിൽ ഇരിക്കുന്ന വടി എടുക്കുക, ആ വടി കൊണ്ട് കടലിലേക്ക് അടിക്കുക. തിരുവചനം നമുക്ക് കാണാൻ സാധിക്കും. പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 21-ാം തിരുവചനം. മോശ കടലിന് മീതെ കൈ നീട്ടി കർത്താവ് രാത്രി മുഴുവൻ ശക്തമായൊരു കിഴക്കൻ കാറ്റ് അയച്ചു. കടലിനെ പുറകോട്ട് മാറ്റി കടൽ വരണ്ട ഭൂമിയായി വെള്ളം വിഭജിക്കപ്പെട്ടു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മോശ കരമുയർത്തിയപ്പോൾ ഇതാ ഈ കടല് ചെങ്കടൽ രണ്ടായി. ഇതിന്റെ നടുവിലൂടെ ഇസ്രായേൽ ജനം അക്കരെ കടന്നു. എന്നാൽ പിന്നാലെ വന്നിരുന്ന ഫറവോന്റെ സൈന്യവും പട്ടാളക്കാരും എല്ലാം ആ സമയത്ത് ഈ കടലിലേക്ക് ഇറങ്ങി. ആ സമയത്താണ് ഇസ്രായേൽ ജനം കടന്നു കഴിഞ്ഞ ഉടനെ കടൽ ഒന്നായി. ഫറവോന്റെ സൈന്യം മുഴുവൻ അവിടെ ഈ ജലത്തിലെ ചെങ്കടൽ നശിച്ചു വീഴുകയാണ്, ചത്തു വീഴുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ സമയത്ത് ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം എന്റെ ദൈവം ഞങ്ങളെ പരിപാലിച്ചു, എന്റെ ദൈവം ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു, എന്തെന്നില്ലാത്ത സന്തോഷം, എന്തെന്നില്ലാത്ത ആഹ്ലാദം അവിടെ ജീവിതത്തിലായി. കാരണം വലിയ അപകടത്തിൽ നിന്ന് അവിടെ ദൈവം അവരെ കാത്തു പരിപാലിച്ച് ആ സമയത്ത് ആ ഇസ്രായേൽ ജനം ഒന്നടങ്കം ഒരുമിച്ച് കൂടി ഡാൻസ് കളിച്ചു, അതുപോലെ തന്നെ പാട്ടുകൾ പാടി അവർ ഉല്ലസിച്ചു. ദൈവത്തിന് ഹല്ലേലൂയ പറഞ്ഞു, ദൈവത്തിന് പ്രൈസ് ദി ലോർഡ് പറഞ്ഞു. അവര് പറഞ്ഞു, ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു എന്ന് വലിയ ശക്തിയായിട്ട് അവര് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കിയേ, ദൈവം അവരെ അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോ അവർ ഇങ്ങനെയാണ് ആലപിച്ചത്. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലേക്ക് എറിഞ്ഞു. കർത്താവിന്റെ ശക്തിയും സംരക്ഷണവുമാകുന്നു. അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കാം. അവിടുന്ന് എൻ്റെ പിതാവിന്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരം ഉയർത്തി ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അവിടെ ജീവിതത്തിലേക്ക് ദൈവം അനുഗ്രഹം നൽകിയപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തി വലിയ ആഹ്ലാദ പ്രകടനമാണ്. നമ്മളൊന്ന് ചിന്തിച്ചേ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്? ദൈവം കൃപകളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടത്തുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാൻ 3 ദിവസം കഴിഞ്ഞുള്ളൂ ഇവർക്ക് വെള്ളം കിട്ടുന്നുണ്ട്, മാറായിലെ ജലം. ഈ മാറായിലെ ജലം കുടിച്ചപ്പോൾ അതിന് മുഴുവൻ കയ്പായിരുന്നു. ആ സമയത്ത് ഇസ്രായേൽ ജനം മോശക്കെതിരെ പിറുപിറുത്തു. മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനം 40 വർഷക്കാലം പോകുന്നതിന് ഒരു കാരണം ഈ പിറുപിറുപ്പായിരുന്നു. പ്രിയപ്പെട്ടവരെ, തിരുവചനം നമുക്ക് കാണാൻ സാധിക്കും. ജനം മോശക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും? ആ സമയത്ത് നോക്ക്, മാറായിലെ ജലം കയ്പുള്ളതാ. എല്ലാവരും തങ്ങൾക്ക് വെള്ളം തരാൻ കഴിവുള്ള ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതിന് പകരം എല്ലാവരും മോശയ്ക്കും അഹ്റോനുമെതിരെ പിറുപിറുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് മോശ എന്താ ചെയ്തേ? കർത്താവേ, നീ ഒന്ന് കാണണേ, ഈ ജലം മുഴുവൻ പിറുപിറുക്കുന്ന കണ്ടില്ലേ, ഈ ജനത്തിന് ജലം കൊടുക്കണമേ. കർത്താവ് എന്താ ചെയ്തേ?
മോശയോട് പറഞ്ഞു, ആ തടിക്കഷ്ണം കൊണ്ടുവന്ന് വെള്ളത്തിലിട്. ആ തടിക്കഷ്ണം കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടു. ആ വെള്ളം മധുരിക്കുന്ന വെള്ളമായി മാറി. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരം ഉയർത്തി ഹല്ലേലൂയ. ആ സമയത്ത് ഇസ്രായേൽ ജനം എന്താ ചെയ്ത്? പഴയ പോലെ തന്നെ ഡാൻസ് കളിക്കാൻ തുടങ്ങി, പാട്ട് പാടാൻ തുടങ്ങി, നൃത്തങ്ങളായി ദൈവത്തെ സ്തുതിച്ചു ആരാധിക്കാൻ തുടങ്ങി. അവർക്ക് വല്ലാത്ത സന്തോഷവും എന്തെന്നില്ലാത്ത ആഹ്ലാദവും അവിടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചു കൊണ്ടിരുന്നു. എന്നാൽ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് 3 ദിവസം കൂടി അങ്ങോട്ട് പിന്നിട്ട് കഴിഞ്ഞപ്പോ അവർക്ക് വിശക്കാൻ തുടങ്ങി. ആ സമയത്ത് അന്നം തരാൻ കഴിവുള്ള ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതിന് പകരം അവരെന്താ ചെയ്തു എന്ന് തിരുവചനം പറയുകയാണ്. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹ്റോനുമെതിരായി പിറുപിറുത്തു. ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിനെടുത്തിരുന്ന് തൃപ്തിയാവുവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ സമൂഹം മുഴുവനെയും പട്ടിണിയിട്ട് കൊല്ലുവാനായി ഞങ്ങളെ മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന അന്നം തരാൻ കഴിവുള്ള തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇവരെന്താ ചെയ്തേ? മോശയ്ക്കും അഹ്റോനുമെതിരെ ഒന്നടങ്കം പിറുപിറുത്തു. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് എന്താ ചെയ്തേ? മോശ ദൈവത്തോട് വിളിച്ചു, ദൈവമേ, ഈ ജനത്തിന് തിന്നാനൊന്നുമില്ലല്ലോ, ഭക്ഷിക്കാനൊന്നുമില്ലല്ലോ, നീ എന്തെങ്കിലും കർത്താവേ നീ കാണണമേ എന്ന് പറഞ്ഞു വിളിച്ചു. പിറ്റേ ദിവസം നേരം വെളുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാ വീടിന്റെ മുമ്പിൽ മുഴുവൻ വീണ് കിടക്കുന്നു. ഇത് കണ്ട് ഭാര്യ ചോദിച്ചു, ഇതെന്താ? ഇത് കണ്ട് ഭർത്താവ് ചോദിച്ചു, ഇതെന്താ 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 ചോദിച്ച് അതിന്റെ പേരാ മന്ന. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവര് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോ ദൈവം ദൈവത്തോട് അപേക്ഷിച്ചപ്പോ ദൈവം അവർക്ക് മന്ന ഭക്ഷിച്ചു. മന്ന ആവശ്യത്തോളം അവർക്ക് വർഷിച്ചിരിക്കുകയാണ്. കൂടെ ദൈവം പറഞ്ഞു, രാവിലത്തേക്കും ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കും വേണ്ടിയുള്ള മന്ന നിങ്ങൾ ശേഖരിച്ചു വെച്ചോ, പക്ഷേ പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾ ശേഖരിച്ചു വെക്കരുത്. എന്നാൽ കുറെ പേരെ എന്താ ചെയ്തതെന്നറിയോ? പിറ്റേ ദിവസത്തേക്കുള്ള മന്നയും അവർ കൊട്ടയിൽ ശേഖരിച്ചു വെച്ചു. അവർക്ക് എന്താ സംഭവിച്ചേ? പിറ്റേ ദിവസം ആ കൊട്ട തുറന്ന് നോക്കിയപ്പോഴാ ആ മന്ന മുഴുവൻ പൂത്തുപോയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആവശ്യത്തിനുള്ള തമ്പുരാൻ തന്നിട്ടുണ്ട്. എന്നാൽ നീ മറ്റുള്ളവന് അവകാശപ്പെട്ട് പൂർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നീ മനസ്സിലാക്കിക്കോ, നിനക്കത് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയില്ല, അത് പൂത്തുപോകുകയുള്ളൂ. തന്റെ ജനത്തെ, ഇസ്രായേൽ ജനത്തെ 40 വർഷക്കാലം മരുഭൂമിയുടെ നയിച്ചതിന് ദൈവം പറയുന്ന കാര്യം, ഒന്ന്, തന്റെ ജനം എളിമപ്പെടുന്നതിന് വേണ്ടിയും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവം ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ എളിമപ്പെടുന്നതിന് വേണ്ടി ദൈവം ക്ലേശങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും തരും. എന്നാൽ ഈ ദൈവം എന്നെ വിട്ടുപോകുന്നില്ല. ഈ ദൈവം എന്നെ കാനാൻ ദേശത്തിലേക്ക് അവിടെ നയിക്കുകയാണ്. പത്രോസ് എഴുതിയ 1-ാം ലേഖനം 5-ാം അധ്യായം 6-ാം തിരുവചനം പറയുകയാണ്, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടുകൂടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് അവിടുന്ന് ഉയർത്തിക്കൊള്ളും. ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ടാമതായി നമുക്ക് പറഞ്ഞു തരികയാണ്, ദൈവത്തിന്റെ കൽപ്പനകൾ നീ അനുസരിക്കുമോ എന്ന് നിന്നെ പരീക്ഷിച്ചറിയുവാൻ വേണ്ടി ദൈവം മരുഭൂമി അനുഭവങ്ങൾ എനിക്കും നിനക്കും തരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിന്റെ തോത് മനസ്സിലാക്കാൻ, പലപ്പോഴും നമ്മുടെ വിശ്വാസത്തെ മാറ്റുരച്ച് നോക്കുവാൻ ദൈവം മരുഭൂമി അനുഭവങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് അവിടുന്ന് വർഷിക്കുകയാണ്. അബ്രാഹത്തെ ഏക മകന ഈ പുത്രനെ ദൈവത്തിന് ബലിയർപ്പിക്കുവാൻ അവിടുന്ന് ആവശ്യപ്പെട്ടു. ദൈവം എന്താണോ പറഞ്ഞത് അബ്രാഹാം അത് നിറവേറ്റി. വിശ്വാസത്തിന്റെ മാറ്റ് തമ്പുരാൻ കർത്താവ് അവിടുന്ന് മാറ്റുരച്ച് നോക്കിയപ്പോൾ അബ്രാഹാം അതിൽ വിജയിച്ചു. കർത്താവ് വിശ്വസിയായെ മരുഭൂമിയിലേക്ക് നയിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ ആ മരുഭൂമി അനുഭവത്തിൽ കർത്താവ് വിജയിച്ചു. ഇന്ന് നിന്നെയും കർത്താവ് മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. നീയും നിന്റെ മരുഭൂമി അനുഭവത്തിൽ നിനക്ക് വിജയിക്കാൻ സാധിക്കണം. വലത്